ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു കോപ്പി ക്യാറ്റ്. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ ഉറപ്പായിട്ട് നിങ്ങളെ അമേസ് ചെയ്തിരിക്കും. അതെന്താണെന്നല്ലേ? വരൂ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഒരു കല്ല് വെസ്റ്റിലേക്ക് എറിയുകയാണെങ്കിൽ അത് മറ്റ് ഡയറക്ഷനിൽ എറിഞ്ഞ കല്ലുകളെക്കാളും കൂടുതൽ ദൂരത്തിൽ സഞ്ചരിക്കും. ഇതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? എർത്തിന്റെ റൊട്ടേഷൻ തന്നെയാണ് ഇതിന്റെ റീസൺ. വാവ്, ഇതെന്തായാലും നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും. മനുഷ്യർക്ക് മാത്രമല്ലേ ചുമക്കാൻ കഴിയുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നത്? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ചുമയ്ക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ചുമക്കുന്നതിന്റെ സ്പീഡ് ഏകദേശം 60 മൈൽസ് പെർ സെക്കൻഡ് ആണ്. ചുമക്കുന്നതിന് എത്ര സ്പീഡാണെങ്കിൽ തുമ്മുന്നതിന് എത്ര സ്പീഡായിരിക്കും? തുമ്മലിന്റെ സ്പീഡ് ഏകദേശം 100 മൈൽസ് പെർ അവർ ആണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ സിറ്റി വെറ്റിക്കൻ സിറ്റിയാണ്. അതിന്റെ സൈസ് 0.2 സ്ക്വയർ മൈൽസ് ആണ്, അതായത് 321 മീറ്റർ മാത്രം. ആന്റിഡോഫോബിയ എന്ന ഡിസോർഡറെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ കുറച്ച് തമാശയാണെങ്കിലും ഇതുള്ളവർക്ക് അതങ്ങനെയല്ല കേട്ടോ. അവരെ താറാവുകൾ ഉപദ്രവിക്കാൻ വരുന്നു അല്ലെങ്കിൽ കൊല്ലാൻ വരുന്നു എന്നുള്ള തോന്നലുകളായിരിക്കും എപ്പോഴും. Share the YouTube in Facebook and Facebook in YouTube. Put the link of the Facebook in YouTube comments and share the YouTube video as the Facebook status.